എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നുറുക്ക് ഗോതമ്പാണ്. നമ്മളിത് കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. നുറുക്ക് ഗോതമ്പ് പായസമൊക്കെ നിങ്ങൾ സാധാരണ കഴിക്കുന്നത് നിങ്ങൾക്ക് ഉണ്ടാകാൻ അറിയാവുന്ന തന്നെ ആയിരിക്കും. പക്ഷേ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. മാത്രമല്ല നമുക്ക് എങ്ങനെ ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 250 ഗ്രാമോളമാണ് ഈ നുറുക്ക് ഗോതമ്പ് എടുത്തിരിക്കുന്നത്. ഞാനൊരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ പോകും. നമ്മൾ ലാസ്റ്റാണ് കഴുകുന്നതെങ്കിൽ അതിലുള്ള ആ ഒരു അതിൻ്റെ എക്സ്ട്രാക്ട്സ് ഒക്കെ പോകും. അതുകൊണ്ട് ആദ്യം കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഇതിൽ മുകളിലേക്ക് നിൽക്കണം എന്നതാണ്. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പറയാം എത്രത്തോളം ഒഴിക്കേണ്ടി വന്നെന്ന്. ആ ഇപ്പം ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം കുക്കറിൽ. ഏകദേശം 3 വിസിൽ വരെയാണ് ഞാൻ വേവിക്കുന്നത്. നമുക്ക് 3/4 വേവാണ് വേണ്ടത്. കാരണം നമ്മൾ പായസത്തിലേക്ക് വീണ്ടും ശർക്കരയൊക്കെ ചേർത്ത് വീണ്ടും വേവിക്കുന്നുണ്ട്. അതുകൊണ്ട് 3/4 വേവാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഒരു 3 വിസിലൊക്കെ ഈ കുക്കറിന് വേണം നമ്മുടെ. അപ്പോൾ ഞാനിതിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതെ ഇത്രയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ശർക്കര പനി അരിച്ചൊഴിക്കുകയാണ്. ഞാൻ 4 വലിയ ശർക്കര കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതാണ് കറക്റ്റ് പാകം മധുരം. ഇനി മധുരം ഇത്തിരി വേണമെന്നുള്ളവർ അതിൽ കൂട്ടിക്കോളൂ. അതിലും കുറയാനില്ല. കുറഞ്ഞാൽ അത്രയും മധുരം ഉണ്ടാവില്ല. കറക്റ്റ് പാകമുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഏലക്കായ കുറച്ചും കൂടെ വേണം. എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് ഇനി ഏലക്കായൊക്കെ നന്നായിട്ട് മിക്സായിട്ട് അതിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ 2/2 പാലാണ് ഒഴിച്ചിരിക്കുന്നത്. 2 ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന 1.5 മുടി തേങ്ങയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. വലിയ തേങ്ങയുടെ 1.5 മുടി തേങ്ങ. അപ്പോൾ അതിൽ 2 ഗ്ലാസ് ഞാൻ 2/2 പാൽ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് തിളച്ച് വന്ന് തിളച്ച് കുറുകണം. അതിനുശേഷം 1/2 പാൽ ഒഴിച്ചു കൊടുത്തു. നന്നായി 2/2 പാൽ ഒഴിച്ചു ഒരു 10 മിനിറ്റ് വരെ നന്നായി കുറുകി വരണം കേട്ടോ. എന്നിട്ട് വേണം 1/2 പാൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ 1/2 പാൽ ഒഴിച്ച് നമുക്ക് ഇനി അധികം തിളക്കാൻ വെക്കൊന്നും വേണ്ട. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിത് നിർത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് ഒരുപാട് സ്റ്റേജും സ്റ്റെപ്പും ഒന്നുമില്ല. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നുറുക്ക് ഗോതമ്പ് കാണുമെന്നറിയാം. അപ്പോൾ എല്ലാവരും ചെയ്യുക. ഇനി ലാസ്റ്റ് നമ്മളിതിലേക്ക് നെയ്യിൽ കുറച്ച് സംഭവങ്ങൾ വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും ഗോതമ്പ് പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരു ബ്രൗൺ നിറം ആവുന്ന വരെ നന്നായിട്ട് ഒന്ന് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊക്കെ ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. തീയൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകുമേ. എന്നിട്ട് നമുക്ക് കുറച്ച് കശുവിന് വേണ്ടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ആവുമ്പോഴത്തേന് നമുക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇതിലിട്ട് കൊടുക്കണം. ഉണക്ക മുന്തിരി. ഇതൊക്കെ ഒരുമിച്ച് തന്നെ നമുക്ക് ആക്കാം. ഉണക്ക മുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് പൊങ്ങി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ നമ്മുടെ പായസത്തിലേക്ക് എടുത്ത് കൊട്ടിക്കൊടുക്കാം. നല്ല മണമുണ്ട് നെയ്യുടെ. വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള നെയ്യ് എടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ പായസം. നമുക്ക് 1-2 ഗ്ലാസ്സൊക്കെ കുടിക്കാൻ പറ്റും. തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊരു പായസം ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. ഇതേ കണ്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചൂടോടെയാണിത്. ചൂട് പോകുമ്പോൾ കുറച്ചും കൂടെ കുറുകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.